വെട്ടുവാണ് വ്ളോഗ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ട് ഒരു ടീ ടൈം സ്നാക്കാണ് ചെയ്യുന്നത്. വളരെ ഈസിയാണ്. അതായത് നമ്മുടെ സവാളയും ബ്രെഡും സവാളയും ഉണ്ടെങ്കിൽ മാത്രം വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു സ്നാക്കാണ്. വളരെ ഈസി. ബ്രെഡ് മെയിൻ എന്ന് പറഞ്ഞാൽ സോസാണ്. സോസ് എങ്ങനെ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് അതിന് ആവശ്യമായിട്ട് സാധനം എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, സവോള, പിന്നെ കറിവേപ്പില, പച്ചമുളക് കട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇതിന് ആവശ്യം. അപ്പോൾ കാശ് നമ്മൾ ഈ ബ്രെഡിൻ്റെ സൈഡിലുള്ള ബ്രൗൺ കളർ ആ പൊരിഞ്ഞ ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കാശ് അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സൈഡിലൊക്കെ ഭാഗങ്ങൾ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബൗൾ എടുക്കാം. ഇതുപോലെ ബൗൾ എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇടാം. നമ്മൾ കഷ്ണങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാളത്തിനായിട്ട് കൊടുക്കാം. ഇനി കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, എന്നിട്ട് നന്നായിട്ട് അങ്ങ് കുഴച്ചെടുക്കണം. അത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചാൽ നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കണം. കഴിച്ചപ്പോൾ നമ്മൾ നന്നായിട്ട് വിലകി എടുത്തിട്ടുണ്ട് കുഴച്ചൊക്കെ. അപ്പോൾ നമ്മുടെ ഇതേ ടൈപ്പിൽ വരണം. നമ്മുടെ കയ്യിൽ വെച്ചത് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതുപോലെ നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കണം. എന്നാലേ നമ്മൾ പൊരിക്കുമ്പോൾ നന്നായിട്ട് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഓരോ സൈഡായിട്ടും തെക്ക് വടക്ക് നമ്മൾ പറയുമല്ലോ, അതുപോലെ പടിഞ്ഞാറ് ഓരോ ഭാഗത്തായിട്ട് തിരിച്ചരിച്ചു. ഈ ടൈപ്പിൽ വരണം. നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് വടയ്ക്കുള്ള ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പൊരിക്കണം. ഇവിടെ എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ തിളച്ച് കിടപ്പുണ്ട്. അപ്പം നമുക്ക് പൊരിക്കാം. ഓരോന്നാട്ടം എടുത്തിട്ട് പൊരിക്കാം. 1 2 3 4 5 6 എണ്ണ ഇട്ടിട്ടുണ്ട്. ഇടാമോ? 7 എണ്ണ ഇട്ടിട്ടുണ്ട്. പൊരിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ കാര്യം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബ്രെഡ് വട റെഡി ആയിട്ടുണ്ട്. പോളി സാധനം തന്നെ ഒരു അടിപൊളി ഡിഷായിട്ട് നാളെ കാണാം.